വരുന്നു ഞാൻ പിതാവേ നിൻ തിരുവുള്ളം നിറവേറ്റാൻ തരുന്നു ഞാൻ പിതാവേ നിൻ കരുണയിലും കരുതാനേ വരുന്നു ഞാൻ പിതാവേ നിൻ തിരുവുള്ളം നിറവേറ്റാൻ കരുന്നു ഞാൻ പിതാവേ കരുണയിലും കരുതാനി ഉരുകി ഉരുകി തീരും മെഴുകി തിരികൾ പോലെ ഞാൻ ഉരുകി ഉരുകി തീരും മെഴുകി തിരികൾ പോലെ ഞാൻ അങ്ങേയ്ക്കായി നിൻ ജനത്തിനായി എരിയാൻ കത്തിയെരിയാൻ ഒരു ബലിയായി തരുന്നു ഞാൻ ഒരു ബലിയായി തരുന്നു ഞാൻ പരിശുദ്ധമായ ഈ ബലിയർപ്പണം ഏറ്റവും ആത്മാർത്ഥമായി ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മെ തന്നെ പരിപൂർണമായും അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. 41 സങ്കീർത്തനം 1 തിരുവചനം പറയുന്നു, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് കാക്കും. എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ഒരുവനുപോലും ഇടർച്ച വരുത്താതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുവിനെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പരസ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് കടക്കാൻ ദൈവമേ നീ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരുമയോടെ പരിശുദ്ധമായ ഈ ബലി നമുക്കർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നീരാം ഒരുമയോടി ബലി അർപ്പിക്കരഞ്ജിതരായി തീർന്നീരാം നവമൊരു പീഠമൊരുക്കീരാം ഗുരുവിൻ സ്നേഹമോടിയാകം തിരുമുമ്പാകയണ ചേരാ അന്നാപ്പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നീള ഒരുമയോടി അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുനാമത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും ആ വിശ്വാസം പരമാർത്ഥതയോടെ ഏറ്റുപറയുകയും ചെയ്യുന്ന ഞങ്ങളെ അങ്ങ് ശക്തരാക്കണമേ. ആത്മശരീരങ്ങളെ പവിത്രീകരിക്കുന്ന ഈ പരിഹാര രഹസ്യങ്ങൾ ഞങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യട്ടെ. നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ വിചാരങ്ങളോടും കൂടെ ഞങ്ങൾ അങ്ങേക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യുകയും അങ്ങു കനിഞ്ഞു നൽകിയ രക്ഷയെ പ്രതി നിരന്തരം അങ്ങയെ സ്തുതിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ദൈവമെന്റെ രക്ഷകൻ, ദൈവമെന്റെ നായകൻ, ദൈവമെന്റെ ആശ്രയം, ദൈവമെന്റെ സർവവും. സൈന്യമെന്നെ വളഞ്ഞാലും വൈരികൾ പിന്തുടർന്നാലും നിയതമങ്ങേ വസതിയിൽ കഴിയുവാനെൻ മോഹം, മധുരമങ്ങേ മഹിമയിൽ മറയുവാനെൻ ദാഹം. കണ്ണിരങ്ങേ കതിരുകൾ കണ്ടു കണ്ടു മയങ്ങളും, ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങയെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങു സകലത്തിന്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോനാഥാ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉദ്ധാരം നീ അരുളുന്നു. അക്ഷയമവരുടെ ആത്മാവിൽ എന്റെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ എന്നേക്കും ആമേൻ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരും ഒന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്തവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 28:14-22 വരെയുള്ള വാക്യങ്ങൾ. ഗുരു ആശീർവദിച്ചാലും ദൈവം സഹോദരിയെ അനുഗ്രഹിക്കട്ടെ. ജെറുസലേമിൽ ഈ ജനത്തെ ഭരിക്കുന്ന നിന്ദകരെ, കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ. മരണവുമായി ഞങ്ങളൊരു ഉടമ്പടി ഉണ്ടാക്കി, പാതാളവുമായി ഞങ്ങൾക്കൊരു കരാറുണ്ട്. മഹാമാരി പാഞ്ഞു വരുമ്പോൾ അത് ഞങ്ങളെ സ്പർശിക്കുകയില്ല. എന്തെന്നാൽ വ്യാജമാണ് ഞങ്ങളുടെ അഭയം, നുണയാണ് ഞങ്ങളുടെ സങ്കേതം എന്ന് നിങ്ങൾ പറയുന്നു. അതിനാൽ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ സിയോന്റെ ഒരു കല്ല്, ശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായിടുന്നു, വിലയുറ്റ മൂലക്കല്ല് ഉറപ്പുള്ള അടിസ്ഥാനമായിട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ചഞ്ചലചിത്തനാവുകയില്ല. ഞാൻ നീതിയെ അളവ് ചരടും, ധർമ്മനിഷ്ഠയെ തൂക്കുകട്ടയുമാക്കും. കന്മഴ വ്യാജത്തിന്റെ അഭയസങ്കേതത്തെ തൂത്തെറിയും, പ്രവാഹങ്ങൾ അഭയകേന്ദ്രത്തെ മുക്കിക്കളയും. മരണവുമായുള്ള നിങ്ങളുടെ ഉടമ്പടി അസാധുവാക്കും, പാതാളവുമായുള്ള കരാർ നിലനിൽക്കുകയില്ല. അപ്രതീക്ഷിതമായ മഹാമാരിയുടെ കാലത്ത് നീ അതിനാൽ തകർക്കപ്പെടും. അത് കടന്നു പോകുമ്പോൾ നിന്നെ ഗ്രസിക്കും, പ്രഭാതം തോറും അത് ആഞ്ഞടിക്കും, പകലും രാത്രിയും അതുണ്ടാകും. അതിന്റെ വാർത്ത കേൾക്കുന്നത് തന്നെ കൊടും ഭീതിയുള്ളവാക്കും. നിവർന്നു കിടക്കാൻ വയ്യാത്ത വിധം കിടക്ക നീളം കുറഞ്ഞതും, പുതയ്ക്കാനാവാത്ത വിധം പുതുപ്പ് വീതിയില്ലാത്തതുമാണ്. പെരാസിം പർവ്വതത്തിൽ ചെയ്തതുപോലെ കർത്താവ് തന്റെ കൃത്യം നിർവഹിക്കാൻ എഴുന്നേൽക്കും. അവിടുത്തെ പ്രവൃത്തി ദുർഗ്രഹമാണ്. ഗിബിയോൺ താഴ്വരയിൽ വെച്ച് എന്നെ പോലെ അവിടുന്ന് കുർദ്ദനാകും. അവിടുത്തെ പ്രവൃത്തി ദുരൂഹമാണ്. അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും. ദേശം മുഴുവന്റെ മേൽ വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ചുള്ള സൈന്യങ്ങളുടെ കർത്താവിന്റെ വിധി ഞാൻ കേട്ടു. ദൈവമായ കർത്താവിനെ സ്തുതി. മിസ്റ്റർ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ 2 12:14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഗുരു ആശീർവദിച്ചാലും മിശിഹ സഹോദരി അനുഗ്രഹിക്കട്ടെ. ഇതാ, ഞാൻ 3 നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായിരിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളതല്ല. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ്. ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ കുറച്ച് മാത്രമാണോ സ്നേഹിക്കേണ്ടത്? ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ? തീത്തോസ് പോകണമെന്ന് ഞാൻ നിർബന്ധിച്ചു, അവൻ്റെ കൂടെ ആ സഹോദരനെയും അയച്ചു. തീത്തോസ് നിങ്ങളെ കബളിപ്പിച്ചില്ലല്ലോ. ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്, ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്. ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഞങ്ങളെ തന്നെ ന്യായീകരിക്കുകയായിരുന്നു എന്നാണോ ഇത്രയും കാലം നിങ്ങൾ വിചാരിച്ചിരുന്നത്? പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. ഒരു പക്ഷേ ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദോഷണവും
അഹന്തയും അസ്വസ്ഥതയും ആയിരിക്കുമോ കണ്ടെത്തുന്നത്. ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ മുൻപിൽ എളിമപ്പെടുത്തുമോ എന്നെനിക്ക് ഭയമുണ്ട്. നേരത്തെ പാപം ചെയ്തവരും എന്നാൽ തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നും ഞാൻ ഭയപ്പെടുന്നു. നമ്മുടെ കർത്താവായ മെശിഹായ്ക്ക് സ്തുതി. പരിത ദൈവവചനമേ ജനമാം വയൽ വീഥിയിൽ വീണ്ടു ജനനം നൽകുവാൻ വരിക ജീവൽ വചനമേ വരിക ജീവൽ വചനമേ തളിരണിഞ്ഞു വളരുവാൻ കതിരണിഞ്ഞു വിളയുവാൻ മുപ്പതറുപതു നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ ലൂക്കാറീശ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. അധ്യായം 16:19 മുതലുള്ള തിരുവചനങ്ങൾ. ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയണമേ. തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു. അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവനിവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവെ, അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് 5 സഹോദരന്മാരുണ്ട്. അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്കു കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രാഹമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. അബ്രാഹം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, എത്ര മനോഹരമായ ഉപമയാണ്, കഥയാണ് ഈശോ ഇന്നത്തെ ഈ വചനഭാഗത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുക. ഒരുപക്ഷേ ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ളതാണ് ധനവാൻ്റെയും ലാസറിൻ്റെയും ഈ ഉപമ. ഒറ്റ നോട്ടത്തിൽ ധനവാനെ
കുറ്റപ്പെടുത്തുന്നതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഒരുപക്ഷെ ധനം ആർജിക്കുന്നത് കുറ്റമാണെന്ന് തമ്പുരാൻ ഒരു സ്ഥലത്തും പറയുന്നുമില്ലല്ലോ. പഴയ നിയമ കാലഘട്ടത്തിലേക്ക് എടുത്തു നോക്കുമ്പോൾ ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമായിട്ട് വേണം അവൻ്റെ സ്വത്തും സ്വത്തുവകകളുമൊക്കെ നമുക്ക് പഴയ നിയമത്തിലൂടെ കാണുമ്പോൾ. അപ്പോൾ ദൈവം അനുഗ്രഹിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് പഴയ നിയമത്തിൽ നമ്മൾ സ്വത്തിനെയും ധനത്തെയും ഒക്കെ കണ്ടിരിക്കുക. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പരാമർശവും ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തലും തമ്പുരാൻ നടത്തുന്നത് എന്നു വേണം നമ്മൾ ആത്മപരിശോധന ചെയ്യാനായിട്ട്. ഈ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ തിരിഞ്ഞും മറിഞ്ഞും ചേരി തിരിഞ്ഞുമൊക്കെ കുറ്റപ്പെടുത്തുന്ന കുറേ അധികം പോസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. വിഷം കൊടുത്തു കൊല്ലുന്നതും കുടുംബത്തെ കൊല്ലുന്നതും സ്വത്ത് കൈക്കലാക്കാൻ മറ്റുള്ളവരെ കൊല്ലുന്നതുമൊക്കെ ഒരു പേരുകാരാണ്, ഒരു മതക്കാരാണ് എന്നിങ്ങനെ നീളുന്ന അനേകം ആക്ഷേപങ്ങൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ അടുത്തുപോലും സഹോദരിയെ വിഷം കൊടുത്തു കൊന്ന ഒരുവൻ്റെ കഥ വായിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയും പത്രവുമൊക്കെ അടച്ചു വെച്ചിട്ട് അധിക മണിക്കൂറുകളായിട്ടില്ല എന്ന് തിരിച്ചറിയുക. എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? സ്നേഹിക്കാൻ മാത്രം പറഞ്ഞവൻ, സ്നേഹം മാത്രമാണ് ജീവിതത്തിൻ്റെ നിയമമാക്കേണ്ടത് എന്ന് പറഞ്ഞവൻ്റെ പിൻഗാമികൾ, അവൻ്റെ ശിഷ്യന്മാർ ഈ കാലഘട്ടത്തിൽ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമ്മൾ ആത്മപരിശോധന ചെയ്യണം. യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞത് പടിവാതിൽക്കൽ കിടക്കുന്ന ദരിദ്രനെക്കുറിച്ചാണ്. പടിവാതിൽക്കൽ കിടക്കുന്ന ദരിദ്രനെക്കുറിച്ചാണ്. പടിവാതിൽ എന്ന് സൂചിപ്പിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മെ തന്നെ ഒന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം ഒരു ചുവട് വെച്ചാൽ, ഒന്ന് വാതിൽ തുറന്നാൽ കാണാവുന്നവനെ അവൻ ആഗ്രഹിച്ചിട്ട് പോലും കാണാവുന്നത്ര ദൂരേക്കൊരു ഗർത്തം പണിതിട്ട് ഈ ലോകത്തിലായിരിക്കുമ്പോൾ അവൻ ആഗ്രഹിച്ചിട്ട് പോലും കാണാതിരിക്കുന്ന അത്രയധികം അകലത്തിലേക്ക് അവൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും കൊണ്ട് അവൻ ആ ഗർത്തം പണിയുകയായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് അബ്രാഹത്തിൻ്റെ മടിയിലായിരിക്കുന്ന ലാസറിനെ കാണാനായിട്ട് നരകയാതന അനുഭവിക്കുന്ന ആ ധനവാൻ പറയണത്, ഒന്ന് ലാസറിൻ എൻ്റെ അടുക്കലേക്ക് വിടുമോ എന്ന്. അപ്പോഴാണ് അബ്രാഹം പറയുക, നിങ്ങൾക്ക് അങ്ങോട്ടോ അവർക്ക് ഇങ്ങോട്ടോ വരാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു വലിയ ഗർത്തം അവർക്കിടയിൽ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞുവെന്ന്. ഒന്ന് വാതിൽ തുറന്നാൽ കാണാമായിരുന്ന ദരിദ്രനെ, ഒന്ന് ഹൃദയത്തിൻ്റെ പടിവാതിലുകൾ തുറന്നാൽ അകത്തേക്ക് പ്രവേശിപ്പിക്കാമായിരുന്ന ദരിദ്രനെ, കാലം കൊണ്ട് അടയാളപ്പെടുത്തിയ, കാലം കൊണ്ട് കെട്ടിപ്പൊക്കിയ സകലവിധ ഗർത്തങ്ങളും കൊണ്ട് നമ്മളിതാ ഈ ലോക ജീവിതം ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് പറയുക, ഓരോ നിമിഷത്തിലും നമ്മൾ ആത്മപരിശോധന ചെയ്യണം. ചുറ്റുപാടുമുള്ള ഇതിനെ കാണാൻ, ദൈവം എനിക്ക് നൽകിയ നന്മകളെ കാണാൻ, ദൈവം എനിക്ക് നൽകിയ കൂടപ്പിറപ്പുകളെ കാണാൻ, ദൈവം എനിക്ക് വെച്ചു നീട്ടിയ അവസരങ്ങളെ കൃപയോടെ സ്വീകരിക്കാൻ എൻ്റെ മനസ്സിനെ പഠിപ്പിക്കുകയാണ് പ്രധാനം. ഈ ലോക ജീവിതത്തിലെ ഒരു പുഴയൊഴുകുന്നതിൻ്റെ സൗന്ദര്യമോ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഒരു മരത്തിൻ്റെ സൗന്ദര്യമോ പ്രകൃതിയുടെ സൗന്ദര്യമോ എൻ്റെ തൊട്ടടുത്തിരിക്കുന്നവൻ്റെ സൗന്ദര്യമോ സ്നേഹമോ ഇതൊക്കെ തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ധനവാനാണ്. അതോടൊപ്പം തന്നെ ഈ ദരിദ്രനെയും ചുറ്റുപാടുമുള്ളവരെയും പരിഗണിക്കുന്ന യഥാർത്ഥ ദൈവവിശ്വാസിയായിട്ട് മാറും. പിന്നെ ഗർത്തമുണ്ടാവില്ല, അകലങ്ങൾ ഉണ്ടാകില്ല. ഈ അകലങ്ങൾ തീർക്കാനും അകലങ്ങൾ പരസ്പരം കുറയ്ക്കാനും ഈ ലോക ജീവിതത്തിലായിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് സമയമുള്ളൂ. അതുകൊണ്ടാണ് പടിവാതിൽക്കൽ എന്ന സൂചന വചനഭാഗത്ത് നമ്മുടെ മുമ്പിൽ നൽകുക. ലാസറിന് പേരുണ്ട്, ധനവാന് പേരില്ല എന്നതും ശ്രദ്ധേയമാണ്. കർത്താവ് കൊടുത്ത പേരിൻ്റെ അർത്ഥം എന്താണ്? ലാസർ ദൈവം സഹായത്തിനുള്ളവൻ എന്നുള്ളതാണ്. ദൈവം സഹായത്തിനുള്ളവൻ എന്ന് വെച്ചാൽ ഈ ലോക ജീവിതത്തിൽ കഷ്ടത അനുഭവിച്ചാലും, അതുകൊണ്ടാണ് ആരംഭത്തിൽ സൂചിപ്പിച്ച 41-ാമത്തെ സങ്കീർത്തനം, ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ കഷ്ടതയുടെ നാളുകളിൽ ദൈവം അവനെ കാത്തുകൊള്ളുമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുക. ദൈവം സഹായത്തിനുണ്ട്. ദൈവമാണ് എല്ലാം. എൻ്റെ ജീവിതത്തിൽ സമ്പത്തും ദാനമായിട്ട് നൽകിയിട്ടുള്ള എൻ്റെ ജീവനും സ്വത്തും സമ്പത്തും സൗന്ദര്യവും സകലതും ദൈവം നൽകിയതാണെന്നുള്ള തിരിച്ചറിവ് നൽകുമ്പോൾ നീ ധനവാനാണ് ഈ ലോകത്തിൽ മറ്റാരെക്കാളും. അതുകൊണ്ടാണ് പറയുക, അവൻ വിചാരിക്കാതെ എനിക്കൊരടി പോലും വെക്കാനായിട്ട് പറ്റില്ലല്ലോ. ദൈവം അനുവദിക്കാതെ ഒരു ശ്വാസമെടുക്കാൻ ഒരു നിമിഷ നേരത്തെ, ഒരു നിമിഷാർത്ഥം മതി എൻ്റെ ജീവിതം ഇവിടെ പിടഞ്ഞു വീണ് മരിക്കാനായിട്ട്. എന്തോ എൻ്റെ കഴിവുകളും എൻ്റെ ജീവിതം എനിക്ക് വെച്ചു നീട്ടിയ സകലതുമാണെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യ, നീ ദൈവം അനുവദിക്കാതെ ഈ ലോകത്തിൽ ഒരു നിമിഷം പോലും ജീവിക്കുന്നില്ല എന്ന തിരിച്ചറിവിൽ നിൽക്കുമ്പോൾ സമ്പന്നനാണ്. ഞാനൊരിക്കൽ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു നിമിഷാർത്ഥത്തെ കൊണ്ട്
അതിങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യർ നിൽക്കുന്ന ഒരു കൺവെൻഷന്റെ സമയത്ത്, എന്ന് വെച്ചാൽ ധ്യാന കൺവെൻഷൻ അല്ല, മതാധ്യാപകരോട് സംവദിക്കുന്ന സമയത്ത്, ഒരു നിമിഷ നേരത്തേക്ക് ഒരു അഹങ്കാരത്തിൻ്റെ ചിന്തയോ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു നിമിഷാർത്ഥം കൊണ്ട് ഇവിടെ നിന്നോ ഒരു പ്രാണി ഒരു പ്രാണി എൻ്റെ വായിലേക്ക് കയറി, മിണ്ടാൻ പോലും പറ്റാതെ വെള്ളം കുടിക്കാൻ ഒരു മനുഷ്യൻ എൻ്റെ അടുക്കലേക്ക് വെള്ളം കൊണ്ടു തരേണ്ട വരുന്ന അത്രയധികം സമയത്തേക്ക് നിശബ്ദനാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയോ ആണെന്ന് തെറ്റിദ്ധരിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തു തുടങ്ങി കഴിയുമ്പോൾ നിസ്സാരനായിട്ട് ദരിദ്രനായി നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദരിദ്രനായിട്ട് അവശേഷിക്കുകയാണ്. പക്ഷേ ദൈവമാണ് എല്ലാം എന്ന് കാണുന്നിടത്ത്, അതുകൊണ്ടാണ് ദൈവം സഹായമായുള്ളവൻ എന്ന് ആ ലാസർ എന്ന പേര് തമ്പുരാൻ അവന് ആ ദരിദ്രന് കൊടുത്തത്. ജീവിതം ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയാൻ നമ്മൾ എന്നാണ് പഠിക്കുക. എല്ലാം ഈ ലോകത്തിലേക്ക് തമ്പുരാൻ എൻ്റെ മുമ്പിൽ വെച്ച് നീട്ടുന്നതെല്ലാം അവൻ്റെ കൃപകളാണെന്ന് തിരിച്ചറിയാൻ നമ്മൾ എന്നാണ് പഠിക്കുക. ആ ചോദ്യമാണ് മറ്റുള്ളവരെ എന്നിൽ നിന്ന് അകറ്റാനോ ഈ ലോക ജീവിതത്തിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെ നമ്മളിൽ നിന്ന് വേർപെടുത്താനോ നമ്മൾ ശ്രമിക്കാത്തത്. ധനവാനും ലാസറും തമ്മിലുള്ള കഥ പറയുമ്പോൾ, ഈ ഉപമ പറയുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. എന്താണ് ധനം, എന്താണ് ദാരിദ്ര്യം? പടിവാതിൽക്കൽ എന്ന് പറയുന്ന പരാമർശത്തിന് നമ്മൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കുക. എൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിലുണ്ട് ഇന്ന് ദരിദ്രർ, ഒരു സ്നേഹത്തിനായിട്ട് കൊതിക്കുന്നവർ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്നേഹമസ്രണമായൊരു നോട്ടം കൊതിച്ച്, ഒരു സ്പർശം കൊതിച്ച് നാളുകളായി കാത്തിരിക്കുന്ന ദരിദ്രരായ ഭാര്യമാരുള്ള കാലമാണിത്. ഒരു പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് അപ്പൻ്റെയും അമ്മയുടെയും മുമ്പിൽ സ്നേഹം കിട്ടാനായിട്ടും കൊതിക്കുന്ന മക്കളുടെ, ദരിദ്രരായിട്ടുള്ള മക്കളുടെ കാലമാണിത്. ഒരുപക്ഷെ പരസ്പരം ഒന്ന് പരിഗണിക്കണമെന്ന് സഹോദരങ്ങൾ തമ്മിലുള്ള കെട്ടുറപ്പും മാത്സര്യമില്ലായ്മയും ഒക്കെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം കൊതിക്കുന്ന ദരിദ്രരായ മക്കളുടെ കാലമാണിത്. അപ്പോൾ പടിവാതിൽ കഴിഞ്ഞ് ഈ കാലഘട്ടത്തിൽ വാതിൽ തുറന്ന് ജീവിതത്തിലും വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് ദാരിദ്ര്യം കൊടികുത്തി വാഴുന്ന കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പുറത്തു പോകണ്ട. ഒരുപക്ഷെ ഒരു ധനാട്യൻ തൻ്റെ ദരിദ്രരോടുള്ള ദയ കാണിക്കാനായിട്ട് ഈ കാലഘട്ടത്തിൽ എന്താണ് ചെയ്യുക? മറ്റുള്ളവനെ ഓച്ഛാനിച്ച് നിർത്തിയിട്ട് അവൻ്റെ ആത്മാഭിമാനത്തെ ഏറ്റവും താഴേക്കിടയിലേക്ക് ആക്തിയിട്ട് ഒരു വൃദ്ധസദനത്തിലോ ഒരു അനാഥ മന്ദിരങ്ങളിലോ പോയി എന്തോ ഞാൻ കാണിക്കുന്നുവെന്ന കാണിച്ചുകൂട്ടലുകൾ മാത്രം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ആദ്യം അകത്തളങ്ങളിലുള്ള ദരിദ്രരെ കാണുക. എന്നിട്ട് ആരുമറിയാതെ നീ അവരെ സഹായിക്കുക, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക, ഹൃദയം തുറക്കുക, സ്നേഹം കൊണ്ട് ഹൃദയത്തിലേക്ക് നീ മറ്റുള്ളവരെ ക്ഷണിക്കുക. സ്നേഹിക്കാൻ മാത്രമാണ് ഈശോ പഠിപ്പിച്ചത്. എൻ്റെ ദൈവമേ, പരസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാൻ എന്നെ നീ പഠിപ്പിക്കണമേ. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ദരിദ്രരായിട്ടുള്ളവർ എൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ മുട്ടുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ എൻ്റെ ദൈവമേ എൻ്റെ ഹൃദയത്തെ നീ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒന്ന് ആത്മപരിശോധന ചെയ്യണം. ഈ ബലിയിലായിരിക്കുന്ന സമയം കൊണ്ട് സ്നേഹത്തിന് വേണ്ടി എൻ്റെ പടിവാതിൽക്കൽ മുട്ടുന്ന അനേകം ദരിദ്രരുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ കർത്താവെ, സ്നേഹം കൊടുക്കാൻ, അവരെ സ്വീകരിക്കാൻ, ഹൃദയം തുറക്കാൻ എൻ്റെ മനസ്സിനെ പഠിപ്പിക്കണമേ. പിന്നെ ദരിദ്രരോട് ദയ കാണിക്കുന്നത് ഒരിക്കലും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അവൻ്റെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിച്ചു കൊണ്ടാകരുത്. നിശ്ചയമായും ദൈവം പറഞ്ഞതുപോലെ, ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് വയ്ക്കാനുള്ളത്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരാം, നമ്മുടെ സഹോദരങ്ങളിലേക്ക് വരാം. ദൈവത്തിൻ്റെ മുഖവും അവൻ്റെ സാദൃശ്യവും ഉള്ളവരാണെന്ന തിരിച്ചറിവ്, ദൈവം സഹായത്തിനുള്ളവനാണ്, ദൈവം മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആധാരമെന്ന് നമുക്ക് മുൻപോട്ടുള്ള ജീവിതയാത്രയിൽ അടിവരയിട്ടിട്ട് നമുക്ക് ഹൃദയത്തിൽ ഉറപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ നിന്ന് കർത്താവെ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് ഏറ്റു പറയാം. കർത്താവേ, നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ ദിവ്യ രക്തത്താൽ നീ വീണ്ടെടുക്കുകയും രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ പരിപോഷിപ്പിക്കുകയും ചെയ്ത സഭയ്ക്ക് പ്രയാസങ്ങളെയും എതിർപ്പുകളെയും നേരിടുന്നതിനും നിന്റെ ദിവ്യ ദൗത്യം വിജയപ്രദമായി തുടരുന്നതിനും ശക്തി നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭയോടൊത്ത് ചിന്തിക്കുവാനും അവളുടെ പ്രവർത്തനങ്ങളിൽ കഴിവിനൊത്ത് പങ്കാളികളാകുവാനുമുള്ള സന്മനസ് നിന്റെ ജനത്തിന് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവിധ സഭകൾ തമ്മിൽ പരസ്പര ധാരണയും ഐക്യവും വളർത്തി ഏകസത്യവിശ്വാസത്തിൽ അവയെ പരിരക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മെ ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നമുക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ ബലവാനായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ വിനയപൂർവം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപാവരം ഞങ്ങളിൽ നിറയ്ക്കണമേ. അങ്ങയുടെ ദാനങ്ങൾ ഞങ്ങളുടെ കരങ്ങൾ വഴി വർഷിക്കണമേ. അങ്ങയുടെ കൃപയും അനുഗ്രഹവും അങ്ങു കാരുണ്യാതിരേഖത്താൽ തിരഞ്ഞെടുത്ത അങ്ങയുടെ അജഗണമായ ജനം മുഴുവൻ്റെയും കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സകലത്തിൻ്റെയും നാഥനായ ദൈവം തൻ്റെ കൃപാസമുദ്രത്തിൽ നമ്മുടെ കടങ്ങളുടെയും പാപങ്ങളുടെയും കറകൾ കഴുകിക്കളയട്ടെ. കർത്താവ് തൻ്റെ കൃപയാലും അനുഗ്രഹത്താലും നമ്മുടെ പാപങ്ങളുടെ മാലിന്യം തുടച്ചു നീക്കുകയും ചെയ്യട്ടെ. സ്നേഹപിതാവായ ദൈവമേ, ഈ അപ്പത്തോടും വീഞ്ഞിനോടുമൊപ്പം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ പരിപൂർണമായും അങ്ങേ പാദാന്തികയെ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണയോടെ നീ ഞങ്ങളെ തൃക്കൻ പാർക്കണമേ. ദൈവമേ, നീ മാത്രമാണ് എൻ്റെ സഹായത്തിനുള്ളത് എന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ ഞങ്ങളെ ചിന്തിച്ചാൽ ദൈവമേ നിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ ധനികരാണ് എന്ന് തിരിച്ചറിയട്ടെ. കർത്താവെ, നീ മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആധാരമെന്ന് തിരിച്ചറിയാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ബലപ്പെടുത്തണമേ. ഈ ബലിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമയം ലോകമെമ്പാടും ദുരിതമനുഭവിക്കുന്ന ക്ലേശമനുഭവിക്കുന്ന സകല മനുഷ്യരെയും ഞങ്ങൾ ഈ ബലിയോട് ചേർത്ത് വയ്ക്കുന്നു. കർത്താവെ, നിൻ്റെ കൃപകളാൽ അനുഗ്രഹങ്ങളാൽ ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ സമ്പന്നമാക്കണമേ. സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ദൈവസ്നേഹത്തിൻ്റെ പരസ്നേഹത്തിൻ്റെ പാരമ്യത്തിലേക്ക് ഞങ്ങളുടെ അനുദിന ജീവിതത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ നീ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. കനിവാർന്ന് സ്വീകരിക്കണമേ. ും അതുപോലാത്മജനും ദിവ്യറൂഹായ്ക്കും സ്തുതിയെന്നും ദൈവാംബികയെയും മാര്യൗസേപ്പിനെയും സാദരമൂർത്തീരാ പാവനമേ ബലിയിൽ നിങ്ങൾ പ്രാർത്ഥിപ്പി സർവരും ഒന്നായി പാടിയിടട്ടെ ആമേനാമേ. മാർത്തോമായും
നിനസാക്ഷികളെയും സൽക്കർമ്മികളെയും ബലിതിലോർത്തിടാ നമ്മുടെ കൂടെ ബലവാന കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോടൊത്തെന്നും യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും ചെറിയവരെല്ലാം വലിയവരൊപ്പം കാത്തുവസിക്കുന്നു മൃതരെല്ലാരും നിൻ മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു ഉത്ഥിതരായിടുവാ തിരുസന്നിധിയിൽ ഹൃദയഗതങ്ങൾ ചൊരിയുവിനെന്നേക്കും നോമ്പും പ്രാർത്ഥനയും പശ്ചാത്താപവുമായി പ്രീത്വത്തെ മോദാം നിത്യം വാഴ്ത്തിടാം സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്കും മുമ്പുള്ള ആദിജാതനും യുഗങ്ങൾക്കെല്ലാം മുൻപ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ സത്യമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യനായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായി തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുത്രനിലും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും സ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിനായുള്ള ഗമാമതിസായും ശരീരത്തിന്റെ ഉറപ്പും നിത്യായുസ്സും ഞങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമേൻ. കർത്താവേ ആശീർവദിക്കണമേ എൻ്റെ സഹോദരരെ. ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ അഭീഷ്ടം നിറവേറ്റുവാൻ നമ്മെ ശക്തരാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. ആമേൻ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീര രക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുവാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ അങ്ങു കാരുണ്യാതിരേഖത്താൽ യോഗ്യരാക്കി അങ്ങു നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. സഹോദരരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം ആശംസിക്കുവിൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും
പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിങ്ങളുടെ വിചാരങ്ങൾ ഉന്നതത്തിലേക്ക് ഉയരട്ടെ. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, ആരാധനാ രാജാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് സകലത്തിന്റെയും നാഥനായ ദൈവത്തിന് കുർബാന അർപ്പിക്കപ്പെടുന്നു. അത് ന്യായവും യുക്തവുമാകുന്നു. സമാധാനം നമ്മോടുകൂടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രോപ്യന്മാരോടും ശ്രാപ്യന്മാരോടും ചേർന്ന് നാഥനായ അങ്ങയ്ക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. ഉയർന്ന സ്വരത്തിൽ ഇടവിടാതെ സ്തുതിച്ചുകൊണ്ട് അവർ ഒന്നു ചേർന്ന് ഉദ്ഘോഷിക്കുകയും ചെയ്യുന്നു. ദൈവമേ അവിടുന്നു പരിശുദ്ധൻ, പ്രണവാണേ അവിടുന്നു പരിശുദ്ധൻ, മിശിഹായേ അവിടുന്നു പരിശുദ്ധൻ, സൃഷ്ടാവേ അവിടുന്നു പരിശുദ്ധൻ, മാലാഖമാർന്നെ വാഴ്ത്തുന്നു, മംഗളഗീതങ്ങൾ പാടുന്നു, മാലാഖമാർന്നെ വാഴ്ത്തുന്നു, മംഗളഗീതങ്ങൾ പാടുന്നു, സർവചരാചരം നിൻ മുൻപിൽ സർവം സമർപ്പണം ചെയ്യുന്നു, സർവചരാചരം നിൻ മുൻപിൽ സർവം സമർപ്പണം ചെയ്യുന്നു. കർത്താവായ ദൈവമേ, സ്വർഗീയ ഗണങ്ങളോടുകൂടെ അങ്ങയ്ക്കു ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു. അങ്ങയിൽ മറഞ്ഞിരിക്കുന്ന ആത്മജാതനും അങ്ങയോട് സദൃശനും അങ്ങയിൽ നിന്നുള്ള പ്രകാശവും അങ്ങയുടെ സത്തയുടെ പ്രതിച്ഛായയുമായ വചനമാകുന്ന ദൈവത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് വിവേകവും ബുദ്ധിയുമുള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിനധീനരായവരെ ഉദ്ധരിക്കുവാൻ നിയമത്തിനു വിധേയനാവുകയും ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകം ഏർപ്പെടുത്തുകയും ചെയ്തു. രക്ഷാകരമായ ഈ രഹസ്യം തിരുസന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയ പുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ സ്മരണ ഞങ്ങളാചരിക്കുന്നു. താനേൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകളുയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്കു നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇതു പാപമോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത്
കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്കു നൽകിക്കൊണ്ട് അരുൾ ചെയ്തു ഇതു പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു നിങ്ങളെല്ലാവരും ഇതിൽ നിന്നു വാങ്ങി പാനം ചെയ്യുവിൻ ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ യേശുവേ നാഥ ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും വേണ്ടിയും ഞങ്ങളുടെ ഇടയിൽ നിന്നങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞുപോയെല്ലാ മരിച്ചവർക്കു വേണ്ടിയും ദൈവമേ അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശയോടെ കാത്തു നിൽക്കുന്ന ഈ ദൈവജനത്തിനു വേണ്ടിയും ഞങ്ങൾ ഓരോരുത്തരും ഈ നിമിഷം ഹൃദയത്തിൽ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രത്യേക നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനു വേണ്ടിയും അയോഗ്യനായ എനിക്ക് വേണ്ടിയും ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ കർത്താവേ കുർബാന സ്വീകരിക്കണമേ കർത്താവേ എളിയവരും ബലഹീനരും ക്ലേശിതരുമായ ഈ ദാസർ അങ്ങു നൽകിയ മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച് അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ചുകൂടി ഇപ്പോൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ ഈ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു നിങ്ങൾ ശുദ്ധരായി ആദരപൂർവ്വം പ്രാർത്ഥിക്കുവിൻ സമാധാനം നമ്മോടുകൂടെ കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവെഴുന്നള്ളി വരട്ടെ നിന്റെ ദാസരുടെ ഈ കൃപാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ ഇതു ഞങ്ങൾക്കു കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിനുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ സജീവവും പരിശുദ്ധവും ജീവദായകവുമായ അങ്ങയുടെ നാമത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം ഞങ്ങളോട് ദയ തോന്നണമേ അങ്ങയുടെ കാരുണ്യത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ കർത്താവേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ഞങ്ങൾ അയോഗ്യരാകുന്നു ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായേ നിന്റെ തിരുനാമത്തിനു സ്തുതിയും നാഥനായ നിനക്കാരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ഈശോയുടെ നേരെ നോക്കുക വിശ്വാസത്തോടെ ഹൃദയം കൊണ്ട് ഏറ്റുപറയാം എൻ്റെ കർത്താവേ എൻ്റെ സഹായവും എൻ്റെ രക്ഷയും എന്നും നീ മാത്രമാണ് സജീവവും ജീവദായകവുമായ ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവനും നൽകുന്നതുമാകുന്നു ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും Thank you.
സ്വർഗത്തിൻ സമ്മാനമായി ഭൂവിലേക്കുന്നു വന്ന സ്വർഗീയ ഭോജ്യമിതാ നിത്യജീവന്റെ അപ്പമിതാ ദിവ്യകാരുണ്യമേ ഭൂസ്വർഗ സമ്മാനമേ ദിവ്യകാരുണ്യമേ ഭൂസ്വർഗ സമ്മാനമേ ഇപ്പോഴും എപ്പോഴും എന്നേരവും നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരരക്തങ്ങളുടെ രഹസ്യങ്ങളെ നമുക്ക് എല്ലാവർക്കും ഭക്തിയാദരങ്ങളോട് സമീപിക്കാം. അനുതാപത്തിനുളവാകുന്ന ശരണത്തോടെ അപരാധത്തിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദര തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിൻ്റെയും നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനവും വ്യാജിക്കുകയും ചെയ്യാം. ഭിന്നതകളും കലഹങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കാം. ശത്രുതയിലും ഉദ്ദേശത്തിലും നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധ ആത്മാവിനാൽ പോത്രയടിക്കപ്പെടുകയും ചെയ്യാം. യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം. കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങളുടെ ഏർപ്പിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ, നിത്യജീവനും കാരണമാകട്ടെ എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. വാതിലടച്ചു കളഞ്ഞ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ ആത്മാർത്ഥമായി മനസ്തപിക്കുന്നു. അനുരഞ്ജന കൂദാശ സ്വീകരിക്കുവാൻ നിർവാഹമില്ലാതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവിനോട് നമ്മുടെ നിരവധിയായ പാപങ്ങൾ ഏറ്റുപറയാം. എൻ്റെ കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. അനുതാപപൂർവമായി നിൻ്റെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളെ കൃപാപൂർവം തൃക്കൻ പാർക്കണമേ. ഞങ്ങളുടെ ഹൃദയവാതിലുകളെ നീ തന്നെ തുറക്കണമേ. ഒരുപക്ഷേ അവരനെ കാണാൻ മറന്നുപോയ, സ്നേഹത്തിൽ നിന്ന് നീങ്ങിപ്പോയ, മറുതലിച്ചു പോയ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ ആത്മാർത്ഥമായി മനസ്തപിക്കുന്നു. ഈശോ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന നമുക്കൊന്നു ചേർന്ന് ഇപ്പോൾ ആവർത്തിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സമാധാനം നിങ്ങളോടു കൂടെ. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. ഏക പിതാവ് പരിശുദ്ധനാകുന്നു, ഏക പുത്രൻ പരിശുദ്ധനാകുന്നു, ഏക രൂഹ പരിശുദ്ധനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ. ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. കർത്താവിന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുന്ന നമ്മെ സ്നേഹത്തിലും ഐക്യത്തിലും അവിടുന്ന് സംരക്ഷിക്കട്ടെ. സഭയുടെ ബലിവേദിയിൽ തന്റെ ശരീരത്തിന് തരുന്ന മിശിഹായെ നമുക്ക് വാഴ്ത്താം. നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് ഈശോ മിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണമാകട്ടെ. ഇപ്പോഴും എന്നേക്കും ആമേൻ.
കർത്താവിൻ്റെ ബലിപീഠത്തിൽ നിന്ന് ഭക്ഷിച്ച് നമുക്ക് തൃപ്തരാകാം. സഭയുടെ വിശ്വസ്ത സന്താനങ്ങളായി വർദ്ധിക്കുവാൻ ഈ ദിവ്യ കൂദാശ നമ്മെ ശക്തരാകട്ടെ. മിശിഹായുടെ ശരീരവും രക്തവും കടങ്ങളുടെ പൊറുതിക്കും നിത്യജീവനും കാരണമാകട്ടെ. ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ ദിവ്യവീരുണ്യിൽ ചേർന്നിരിക്കാൻ കഴിയാതെ നീറുമെൻ മാനസത്തിൽ കനിവോട രൂപിയിൽ വന്നിടണേ അകലാതെ അകമേ വസിക്കേണമേ സ്നേഹസ്വരൂപായേശുനാഥ സ്നേഹസ്വരൂപായേശുനാഥ കാണാതെ കാണാൻ കേൾക്കാതെ കേൾക്കാൻ രുചിക്കാതെ അനുഭവം നേടാൻ വിശ്വാസമിഴികൾ തുറന്നേകണേ തനിവോട രൂപിയിൽ വന്നിടണേ അകലാതെ അകമേ വസിക്കേണമേ സ്നേഹസ്വരൂപായേശുനാഥ സ്നേഹസ്വരൂപായേശുനാഥ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ സ്തുത്യവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളിൽ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹനീയ നാമത്തിന് സ്തുതിയും ആരാധനയും കൃതജ്ഞതയും സമർപ്പിക്കുക. എല്ലാ നാഴികകളിലും യോഗ്യവും എല്ലാ കാലങ്ങളിലും യുക്തവുമാകുന്നു. അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ വചനങ്ങളുടെ മാധുര്യം ആസ്വദിക്കുവാനും മാലാഖമാരോടുകൂടെ തിരുനാമത്തെ സ്തുതിക്കുവാനും അങ്ങയുടെ ദാനമായ ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളുവാനും മഹോന്നതനായ ദൈവമേ, അങ്ങയ്ക്ക് സ്തുതിയുടെയും കൃതജ്ഞതയുടെയും കീർത്തനങ്ങളിടവിടാതെ ആലപിക്കുവാനും ബലഹീനരായ ഞങ്ങളെ കാരുണ്യപൂർവ്വം അങ്ങ് യോഗ്യരാക്കിയല്ലോ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. മനുഷ്യവർഗത്തിന്റെ പ്രതീക്ഷയായ മിശിഹായെ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു. ഉന്നതങ്ങളിൽ നിന്നുള്ള ആരാധ്യമായി ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. തൻ്റെ ശരീരത്താൽ നമ്മുടെ കടങ്ങൾ പൊറുക്കുകയും രക്തത്താൽ നമ്മുടെ പാപങ്ങളുടെ കറകൾ മായ്ച്ചു കളയുകയും ചെയ്ത നമ്മുടെ കർത്താവ് സഭയിൽ വാഴ്ത്തപ്പെട്ടവനാകട്ടെ.
ദൈവത്തിൻ്റെ അനുഗ്രഹീത ജനമേ, കർത്താവിൻ്റെ മേച്ചിൽ സ്ഥലത്തെ അജഗണമേ, നിങ്ങളുടെ മേൽ അവിടുന്ന് കൃപാവരം ചൊരിയട്ടെ, അവിടുന്ന് തൻ്റെ കാരുണ്യവും അനുഗ്രഹവും നിങ്ങളിൽ വർഷിക്കട്ടെ, അവിടുത്തെ പരിപാലനയുടെ വലം കൈ നിങ്ങളെ നിരന്തരം സംരക്ഷിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി, നിന്നിൽ നിന്ന് ഞങ്ങൾ സ്വീകരിച്ച ഈ കുർബാന കടങ്ങളുടെ പൊരുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനി ഒരു ബലി അർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. നിത്യപുരോഹിതനായ ഈശോ, അങ്ങേ ദാസന്മാരായ വൈദികർക്ക് യാതൊരു ആപത്തും വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന അവരുടെ പൂശപ്പെട്ട കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങേ വിലയേറിയ തിരുരക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠമായ അങ്ങേ പൗരോഹിത്യത്തിൻ്റെ മഹനീയ മുദ്ര പതിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കളിൽ നിന്ന് അകറ്റുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങയുടെ മഹത്വത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ഫലസമൃദ്ധങ്ങളായി ഭവിക്കട്ടെ. അവരുടെ ശുശ്രൂഷ ലഭിക്കുന്നവർ ഇഹത്തിൽ അവരുടെ ആനന്ദവും ആശ്വാസവും പരത്തിൽ നിത്യ സൗഭാഗ്യത്തിൻ്റെ മകുടവുമായി തീരട്ടെ. അങ്ങയുടെ കൂടെയായിരിക്കുവാനും വചനം പ്രഘോഷിക്കുവാനും തിന്മയെ ചെറുക്കുവാനും അവർ സദാ ഉത്സവരാകട്ടെ. കർത്താവേ, അങ്ങയുടെ സഭയ്ക്ക് വിശുദ്ധരായ വൈദികരെയും സന്യാസിനി സന്യാസിമാരെയും ആത്മായ പ്രേക്ഷിതരെയും പ്രദാനം ചെയ്യണമേ. ലോകരക്ഷകനായ ഈശോ, അങ്ങേ പുരോഹിതരെയും വൈദ്യ ശുശ്രൂഷകരെയും ശുദ്ധീകരിക്കണമേ. വൈദികരുടെ രാജ്ഞിയായ മറിയമേ, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൺസാമേ, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തിരുകുടുംബമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഡാമിയൻ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. കോവിഡ് കാലമാണ്. ഈ കോവിഡ് കാലത്ത് അപ്രതീക്ഷിതമായി പലരും ദാരിദ്ര്യത്തിലാണ്. അവശതയും ദാരിദ്ര്യവുമൊക്കെ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതു കൂടിയാണ്, ഒരു ഇടവക സമൂഹം എന്നുള്ള നിലയിൽ. അത് ഓർമ്മിപ്പിക്കുക മാത്രം ചെയ്യുന്നു. നല്ല ദിവസം. വിശുദ്ധയാം കന്യ മറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. കാറ്റു വീതച്ചു കൊടും കാറ്റു കൊയ്യുന്ന മേച്ചു പൂരങ്ങളിലൂടെ, കാറ്റു വീതച്ചു കൊടും കാറ്റു കൊയ്യുന്ന മേച്ചു പൂരങ്ങളിലൂടെ, പമ്പിക്കിടയനെ കാണാതലങ്ങിടും കാട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ മേയും. നിത്യവിശുദ്ധയാം കന്യ മറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.